Dear students, നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന പുതിയൊരു ചാപ്റ്റർ ആണ് അനാലിസിസ് ഓഫ് വേരിയൻസ് ഓർ അനോവ. അപ്പോൾ എന്താണ് അനോവ, അതേപോലെ തന്നെ എങ്ങനെയാണ് അനോവയിലൂടെ പ്രോബ്ലംസ് വർക്കൗട്ട് ചെയ്യാമെന്ന് നോക്കാം. അനാലിസിസ് ഓഫ് വേരിയൻസ്. അനാലിസിസ് ഓഫ് വേരിയൻസ് മേ ബി ഡിഫൈൻഡ് എസ് എ ടെക്നിക് വിച്ച് അനാലിസിസ് ദി വേരിയൻസ് ഓഫ് ടു ഓർ മോർ കമ്പാരബിൾ സീരീസ് ഓർ സാമ്പിൾസ് ഫോർ ഡിറ്റർമൈനിങ് ദി സിഗ്നിഫിക്കൻസ് ഓഫ് ഡിഫറൻസസ് ഇൻ ദർ അരിത്മെറ്റിക് മീൻസ് ആൻഡ് ഫോർ ഡിറ്റർമൈനിങ് വെതർ ഡിഫറൻറ്റ് സാമ്പിൾസ് അണ്ടർ സ്റ്റഡി ആർ ഡ്രോൺ ഫ്രം സെയിം പോപ്പുലേഷൻ ഓർ നോട്ട് വിത്ത് ദി ഹെൽപ്പ് ഓഫ് ദി സ്റ്റാറ്റിസ്റ്റിക്കൽ ടെക്നിക്കുകളുടെ എഫ് ടെസ്റ്റ്. അനാലിസിസ് ഓഫ് വേരിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന രണ്ടോ അതിലധികമോ കമ്പാരബിൾ ആയിട്ടുള്ള സീരീസ് അല്ലെങ്കിൽ സാമ്പിൾസിൻ്റെ ഡാറ്റാസിൽ ഉണ്ടാകുന്ന വേരിയൻസുകൾ അനലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ടെക്നിക്കാണ് അനാലിസിസ് ഓഫ് വേരിയൻസ് എന്ന് പറയുക. അതായത് നമുക്ക് പോപ്പുലേഷനിൽ നിന്ന് കിട്ടുന്ന സാമ്പിൾസിൻ്റെ വേരിയേഷൻസ്, അതായത് എന്തെങ്കിലും സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള ഡിഫറൻസ് ഉണ്ടോ എന്ന് നമ്മൾ അനലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഡിഫറൻസുകൾ അല്ലെങ്കിൽ വേരിയൻസുകൾ അനലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു ടെക്നിക്കാണിത് അനാലിസിസ് ഓഫ് വേരിയൻസ് എന്ന് പറയുന്നത്. എന്തിൻ്റെ ഹെൽപ്പോടുകൂടി? ഒരു സ്റ്റാറ്റിസ്റ്റിക്കൽ ടെക്നിക്കായിട്ടുള്ള നമ്മൾ പഠിച്ചിട്ടുള്ള എഫ് ടെസ്റ്റിൻ്റെ ഹെൽപ്പോടുകൂടി നമ്മൾ രണ്ടോ അതിലധികമോ സാമ്പിൾസിൻ്റെ വേരിയൻസുകൾ അനലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ടെക്നിക്കാണിത് അനാലിസിസ് ഓഫ് വേരിയൻസ് അല്ലെങ്കിൽ അനോവ എന്ന് പറയുന്നത്. അനാലിസിസ് ഓഫ് വേരിയൻസിനെ രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യുന്നുണ്ട്. ഒന്ന് വൺ വേ അനാലിസിസ് ഓഫ് വേരിയൻസ് അല്ലെങ്കിൽ വൺ വേ ക്ലാസിഫിക്കേഷൻ ഓഫ് ഡാറ്റ. രണ്ടാമത്തത് ടു വേ അനാലിസിസ് ഓഫ് വേരിയൻസ് അല്ലെങ്കിൽ ടു വേ ക്ലാസിഫിക്കേഷൻ ഓഫ് ഡാറ്റ. ഇൻ വൺ വേ ക്ലാസിഫിക്കേഷൻ ഒബ്സർവേഷൻസ് ആർ ക്ലാസിഫൈഡ് ഇൻ ടു ഗ്രൂപ്പ്സ് ഓൺ ദി ബേസിസ് ഓഫ് എ സിംഗിൾ ക്രൈറ്റീരിയൻ. വൺ വേ ക്ലാസിഫിക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് നമുക്ക് കിട്ടുന്ന ഒബ്സർവേഷൻസിനെ അല്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന ഡാറ്റാസിനെ സാമ്പിൾസിനെ ക്ലാസിഫൈ ചെയ്യുന്നത് ഒരു സിംഗിൾ ക്രൈറ്റീരിയനെ ബേസ് ചെയ്തുകൊണ്ടുള്ള ഗ്രൂപ്പുകളായിരിക്കും. വൺ വേ ക്ലാസിഫിക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സിംഗിൾ ക്രൈറ്റീരിയനെ അല്ലെങ്കിൽ ഒരു സിംഗിൾ ആട്രിബ്യൂട്ട്സിനെ ബേസ് ചെയ്തുകൊണ്ടായിരിക്കും ഒബ്സർവേഷൻസിനെ അല്ലെങ്കിൽ സാമ്പിൾസിനെ ഗ്രൂപ്പ് ചെയ്യുക. ഫോർ എക്സാമ്പിൾ, സപ്പോസ് വി വാണ്ടി ടു സ്റ്റഡി ദി യീൽഡ് ഓഫ് എ ക്രോപ്പ്. ദിസ് സ്റ്റഡി ക്യാൻ ബി മെയ്ഡ് വിത്ത് റെസ്പെക്ട് ടു ദി എഫക്ട് ഓഫ് എ വേരിയബിൾ സേ ഫെർട്ടിലൈസർ. അതായത് നമ്മൾ സ്റ്റഡി ചെയ്യാൻ പോകുന്നത് ധാന്യങ്ങൾ എങ്ങനെയൊക്കെ നല്ല രീതിയിൽ ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ പറ്റും എന്നുള്ള കാര്യമാണ് നമ്മൾ സ്റ്റഡി ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അതിനെ എഫക്റ്റ് ചെയ്യുന്ന ഒരു വേരിയബിളിനെ കുറിച്ച് പഠിക്കുകയാണ്. അപ്പോൾ അതായത് ഫെർട്ടിലൈസർ എന്ന് പറയുന്ന ഒരു വേരിയബിൾ മാത്രം ഈ ധാന്യങ്ങളുടെ ഉൽപ്പാദനത്തിനെ എഫക്റ്റ് ചെയ്യുന്നുള്ളൂ എന്ന് മാത്രമാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ ബാക്കിയൊന്നിനെ കുറിച്ചും നമ്മൾ ഫോക്കസ് ചെയ്യുന്നില്ല. ജസ്റ്റ് ഒരു വേരിയബിളിനെ അല്ലെങ്കിൽ ഒരു ആട്രിബ്യൂട്ടിനെ അല്ലെങ്കിൽ ഒരു സിംഗിൾ ക്രൈറ്റീരിയനെ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് അതിൻ്റെ എഫക്റ്റ് മാത്രമേ മറ്റേതിനെ ബാധിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ സ്റ്റഡി ചെയ്യുകയാണെങ്കിൽ അതിനെയാണ് വൺ വേ ക്ലാസിഫിക്കേഷൻ ഓഫ് ഡാറ്റ. അതായത് നമുക്ക് കിട്ടുന്ന സാമ്പിൾസിനെ നമ്മൾ ഒരു ക്രൈറ്റീരിയ, ഒരു സിംഗിൾ ക്രൈറ്റീരിയൻ്റെ ബേസിൽ ക്ലാസിഫൈ ചെയ്യുകയാണെങ്കിൽ അതിനെ നമുക്ക് എന്താ പറയാം, വൺ വേ ക്ലാസിഫിക്കേഷൻ എന്ന് പറയാം. നെക്സ്റ്റ്, ടു വേ ക്ലാസിഫിക്കേഷൻ ഓഫ് ഡാറ്റ. ഇൻ ടു വേ ക്ലാസിഫിക്കേഷൻ ഒബ്സർവേഷൻസ് ആർ ക്ലാസിഫൈഡ് ഇൻ ടു ഗ്രൂപ്പ്സ് ഓൺ ദി ബേസിസ് ഓഫ് ടു ക്രൈറ്റീരിയ. അതായത് ടു വേ ക്ലാസിഫിക്കേഷൻ ഓഫ് ഡാറ്റ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള വൺ വേ ക്ലാസിഫിക്കേഷൻ ഓഫ് ഡാറ്റേൻ്റെ നേരെ ഓപ്പോസിറ്റ് ആണ്. അവിടെ വൺ ക്രൈറ്റീരിയ ആണെങ്കിൽ ഇവിടെ എന്തുണ്ടാവും, ടു ക്രൈറ്റീരിയാസ് ആയിരിക്കും. ടു വേ ക്ലാസിഫിക്കേഷനിൽ ഒബ്സർവേഷൻസിനെ അല്ലെങ്കിൽ സാമ്പിൾസിനെ ക്ലാസിഫൈ ചെയ്യുന്നത് രണ്ട് ക്രൈറ്റീരിയൻ്റെ ബേസിൽ ഗ്രൂപ്പുകളായിട്ടായിരിക്കും. ഫോർ എക്സാമ്പിൾ, വി വാണ്ട് ടു സ്റ്റഡി ദി യീൽഡ് ഓഫ് എ ക്രോപ്പ്. ദിസ് സ്റ്റഡി ക്യാൻ ബി മെയ്ഡ് വിത്ത് റെസ്പെക്ട് ടു ദി എഫക്ട് ഓഫ് ടു വേരിയബിൾസ്, ഫെർട്ടിലൈസർ ആൻഡ് സീഡ്. അതായത് നമ്മൾ നേരത്തെ പറഞ്ഞു, ധാന്യങ്ങൾ ഉൽപ്പാദിപ്പിക്കുമ്പോൾ അതിനെ എഫക്റ്റ് ചെയ്യുന്ന ഒരു വേരിയബിളിനെ കുറിച്ചാണ് നമ്മൾ വൺ വേ ക്ലാസിഫിക്കേഷനിൽ പഠിച്ചിട്ടുള്ളത്. ഇവിടെ എന്താവും, രണ്ട് വേരിയബിൾസ് ആയിരിക്കും. അപ്പോൾ ഫെർട്ടിലൈസറിൻ്റെ കൂടെ എന്തുകൂടി വരും, ഇവിടെ സീഡ് അല്ലെങ്കിൽ വിത്തിൻ്റെ ക്വാളിറ്റിയും കൂടി എവിടെ വരും, ഇവിടെ വേരിയബിളായിട്ട് നമ്മൾ സ്റ്റഡി ചെയ്യാൻ എടുക്കും. അപ്പോൾ ധാന്യങ്ങളുടെ ഉൽപ്പാദനത്തിനെ ബാധിക്കുന്ന രണ്ട് വേരിയബിൾസാണ് ഫെർട്ടിലൈസറും സീഡ്സും. അതിനെ ക്ലാസിഫൈ ചെയ്തിട്ടായിരിക്കും ആ സാമ്പിൾസിനെ ഗ്രൂപ്പ് ചെയ്യുക എന്നുള്ളതായിരിക്കും ഇതിലെ പ്രത്യേകത. വൺ വേ അനാലിസിസ് ഓഫ് വേരിയൻസ് ആകുമ്പോൾ നമ്മൾ എന്തൊക്കെ സ്റ്റെപ്പുകളാണ് പ്രോബ്ലംസ് വർക്കൗട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഫോളോ ചെയ്യേണ്ടത് എന്നാണ് പറയുന്നത്. ഒന്നാമത്തത്, അസ്യൂം ദാറ്റ് ദി മീൻസ് ഓഫ് ദി സാമ്പിൾസ് ആർ ഈക്വൽ, ദി എഫക്ട്സ് ഓഫ് ഓൾ ഫാക്ടേഴ്സ് ആർ ഈക്വൽ. അതായത് നമ്മളിവിടെ എന്തായിട്ട് എടുക്കുക, ഇവിടെയുള്ള എല്ലാ സാമ്പിൾസിൻ്റെ മീനുകളും ഈക്വൽ ആണ് എന്ന് എടുക്കുക. അതായത് ആൽഫ വൺ ഈക്വൽ ടു ആൽഫ ടു ഈക്വൽ ടു ആൽഫ ത്രീ ഈക്വൽ ടു ആൽഫ കെ. അതായത് നമ്മളിവിടുത്തെ സാമ്പിൾസിൻ്റെ എല്ലാ മീനുകളും ഈക്വൽ ആണ് എന്ന് നമ്മൾ അസ്യൂം ചെയ്യും. രണ്ടാമത്തത്, കമ്പ്യൂട്ട് ദി മീൻ സ്ക്വയർ ബിറ്റ്വീൻ ദി സാമ്പിൾസ് സേ എം എസ് സി ആൻഡ് മീൻ സ്ക്വയർ വിത്തിൻ ദി സാമ്പിൾസ് സേ എം എസ്. അതായത് നമ്മൾ ആദ്യം എന്ത് ചെയ്യണം,
മീൻ സ്ക്വയർ ബിറ്റ്വീൻ സാമ്പിൾസ്, അതായത് എം എസ് സി കാൽക്കുലേറ്റ് ചെയ്യണം. അതിൻ്റെ മീനിങ് എന്ന് വെച്ചാൽ മീൻ സ്ക്വയർ ബിറ്റ്വീൻ സാമ്പിൾസും മീൻ സ്ക്വയർ വിത്തിൻ ദി സാമ്പിൾസ് അതായത് എം എസ് ഇ, ഇത് രണ്ടും നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യണം. ഫോർ കമ്പ്യൂട്ടിംഗ് എം എസ് സി ആൻഡ് എം എസ് ഇ ഫോളോയിങ് കാൽക്കുലേഷൻസ് ആർ മെയ്ഡ്, അതായത് നമ്മൾ മീൻ സ്ക്വയർ ബിറ്റ്വീൻ സാമ്പിൾസ് അതായത് എം എസ് സിയും മീൻ സ്ക്വയർ വിത്തിൻ ദി സാമ്പിൾസ് എം എസ് ഇയും കാൽക്കുലേറ്റ് ചെയ്യണമെങ്കിൽ നമ്മൾ കുറച്ച് കാൽക്കുലേഷൻസ് ആദ്യം കണ്ടുപിടിച്ചിരിക്കണം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് കണ്ടുപിടിക്കേണ്ടത് ടി. ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സം ഓഫ് ഓൾ ഒബ്സർവേഷൻസ് ഇൻ റോസ് ആൻഡ് കോളം, അതായത് റോസിലും കോളംസിലുള്ള എല്ലാ ഒബ്സർവേഷൻസിൻ്റെയും ടോട്ടലിനെ അല്ലെങ്കിൽ സമ്മിനെയാണ് നമ്മൾ ക്യാപിറ്റൽ ലെറ്റർ ടി എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ടി കണ്ടുപിടിക്കണം. രണ്ടാമത്തത് എസ് എസ് ടി, അതായത് സം ഓഫ് ദി സ്ക്വയേഴ്സ് ഓഫ് ഓൾ ഒബ്സർവേഷൻസ് മൈനസ് ടി സ്ക്വയർ ബൈ എൻ, അതായത് എസ് എസ് ടി കണ്ടുപിടിക്കണം. എസ് എസ് ടി എന്ന് പറയുന്നത് സം ഓഫ് ദി സ്ക്വയേഴ്സ് ഓഫ് ഓൾ ഒബ്സർവേഷൻസ്, എല്ലാ ഒബ്സർവേഷൻസിൻ്റെയും സ്ക്വയർ ചെയ്തിട്ടുള്ള വാല്യൂവിൻ്റെ സമ്മിനെ, ടോട്ടലിനെയാണ് നമ്മൾ സം ഓഫ് ദി സ്ക്വയേഴ്സ് ഓഫ് ഓൾ ഒബ്സർവേഷൻസ് എന്ന് പറയാം. ആ വാല്യൂവിൽ നിന്ന് നമ്മൾ ടി സ്ക്വയർ ബൈ എൻ മൈനസ് ചെയ്ത് കിട്ടുന്ന വാല്യൂവിനെയാണ് എസ് എസ് ടി എന്ന് പറയാം. എസ് എസ് ടി കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അടുത്തതായിട്ട് എസ് എസ് സി കാൽക്കുലേറ്റ് ചെയ്യണം. അപ്പോൾ എസ് എസ് സി കാൽക്കുലേറ്റ് ചെയ്യാനുള്ള ഇക്വേഷനാണ് എസ് എസ് സി ഈക്വൽ ടു സിഗ്മ എക്സ് വൺ സ്ക്വയർ ബൈ എൻ വൺ പ്ലസ് സിഗ്മ എക്സ് ടു സ്ക്വയർ ബൈ എൻ ടു മൈനസ് ടി സ്ക്വയർ ബൈ എൻ, വേർ സിഗ്മ എക്സ് വൺ കോമ സിഗ്മ എക്സ് ടു ആർ ദി കോളംസ് ടോട്ടൽസ്. അതായത് നമ്മൾ ടിയും കണ്ടുപിടിച്ചു, എസ് എസ് ടിയും കണ്ടുപിടിച്ചു, ഇനി മൂന്നാമത്തത് എസ് എസ് സി ആണ്. അപ്പോൾ എസ് എസ് സി കാണാനുള്ള ഇക്വേഷൻ എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ അതിൽ സിഗ്മ എക്സ് വൺ എന്ന് പറയുന്നത് സിഗ്മ എക്സ് ടു എന്നൊക്കെ പറയുന്നത് എന്താണ്, ഓരോ കോളംസിൻ്റെയും ടോട്ടലിനെയാണ് നമ്മൾ സിഗ്മ എക്സ് വൺ അല്ലെങ്കിൽ സിഗ്മ എക്സ് ടു എന്ന് പറയാം. ഇനി അടുത്തതായിട്ട് കാൽക്കുലേറ്റ് ചെയ്യുന്നത് എസ് എസ് ഇ ആണ്. എസ് എസ് ഇ ഈക്വൽ ടു എസ് എസ് ടി മൈനസ് എസ് എസ് സി. പിന്നീട് കാൽക്കുലേറ്റ് ചെയ്യുന്നത് എം എസ് സി ആണ്. എം എസ് സി ഈക്വൽ ടു എസ് എസ് സി ഡിവൈഡഡ് ബൈ കെ മൈനസ് വൺ. കെ എന്ന് പറയുന്നത് നമ്പർ ഓഫ് കോളംസ് ആണ്. അടുത്തതായിട്ട് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത് എം എസ് ഇ ആണ്. എം എസ് ഇ എന്ന് പറയുന്നത് എസ് എസ് സി ഡിവൈഡഡ് ബൈ എൻ മൈനസ് കെ ആണ്. പിന്നെ അടുത്തതായിട്ട് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത് എഫ് റേഷ്യോ ആണ്. എഫ് റേഷ്യോ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ ഇതിൽ തന്നിട്ടുള്ള ഇക്വേഷൻ തെറ്റാണ്, നേരെ മറിച്ചാണ്. എം എസ് സി ഡിവൈഡഡ് ബൈ എം എസ് ഇ ആണ് ശരിയായിട്ടുള്ള ഇക്വേഷൻ, നേരെ ഓപ്പോസിറ്റ്, അതായത് എം എസ് സി ഡിവൈഡഡ് ബൈ എം എസ് ഇ. നെക്സ്റ്റ് അടുത്തതായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ടേബിൾ വാല്യൂ കാണണം. എഫിന്റെ ടേബിൾ വാല്യൂ കാണാം. എഫിന്റെ ടേബിൾ വാല്യൂ കാണാൻ വേണ്ടിയിട്ട് ആദ്യം ഡിഗ്രി ഓഫ് ഫ്രീഡം കാണും. ഡിഗ്രി ഓഫ് ഫ്രീഡം കാണാനുള്ള ഇക്വേഷൻ ആണ് കെ മൈനസ് വൺ കോമ എൻ മൈനസ് കെ. അപ്പോൾ ഡിഗ്രി ഓഫ് ഫ്രീഡം കിട്ടും. ഡിഗ്രി ഓഫ് ഫ്രീഡം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ടേബിൾ വാല്യൂ കിട്ടും. ഇഫ് ദി കാൽക്കുലേറ്റഡ് വാല്യൂ ഓഫ് എഫ് ഈസ് ലെസ് ദാൻ ദി ടേബിൾ വാല്യൂ, ആക്സെപ്റ്റ് ദി ഹൈപ്പോത്തിസിസ് ദാറ്റ് ദി സാമ്പിൾ മീൻസ് ആർ ഈക്വൽ, ദാറ്റ് ഈസ് വി കൺക്ലൂഡ് ദാറ്റ് ദി ഫാക്ടേഴ്സ് ഇൻഫ്ലുവൻസ് ഇൻ ദി സെയിം മാനർ. അതായത് നമുക്ക് കിട്ടുന്ന എഫിന്റെ കാൽക്കുലേറ്റഡ് വാല്യൂ ടേബിൾ വാല്യൂവിനേക്കാൾ കുറവാണെങ്കിൽ നമ്മൾ ആ ഹൈപ്പോത്തിസിസ് ആക്സെപ്റ്റ് ചെയ്യും, അതായത് എല്ലാ സാമ്പിൾ മീൻസും ഈക്വൽ ആണ് എന്നുള്ളത് നമ്മൾ ആക്സെപ്റ്റ് ചെയ്യും. അതർവൈസ് ആണെങ്കിൽ നമ്മളത് റിജക്ട് ചെയ്യും. നെക്സ്റ്റ് അനോവ ടേബിൾ. അനോവ ടേബിൾ പ്രസൻസ് ദി വേരിയസ് റിസൾട്ട്സ് ഒബ്ടെയിൻഡ് വൈൽ കാരിയിങ് ഔട്ട് ദി അനാലിസിസ് ഓഫ് വേരിയൻസ്. അതായത് നമുക്ക് അനാലിസിസ് ഓഫ് വേരിയൻസ് കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കുറേ റിസൾട്ടുകൾ കിട്ടും. ആ റിസൾട്ടുകളൊക്കെ പ്രസൻറ്റ് ചെയ്യുന്ന ഒരു ടേബിളിനെയാണ് അനോവ ടേബിൾ എന്ന് പറയാം. അപ്പോൾ അനോവ ടേബിൾ എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യാന്നുള്ളതിൻ്റെ ഫോർമാറ്റ് നോക്കാം. അനോവ ടേബിൾ വരക്കുമ്പോൾ ആദ്യം എന്ത് ചെയ്യുക, നാല് കോളംസ് ഉണ്ടായിരിക്കും. ഒന്ന് സോഴ്സസ് ഓഫ് വേരിയേഷൻ, രണ്ടാമത്തത് സം ഓഫ് സ്ക്വയേഴ്സ്, മൂന്നാമത്തത് ഡിഗ്രി ഓഫ് ഫ്രീഡം, നാലാമത്തത് മീൻ സ്ക്വയർ. സോഴ്സസ് ഓഫ് വേരിയേഷനിലെ ബിറ്റ്വീൻ സാമ്പിൾസ് ഉണ്ടാവും, വിത്തിൻ സാമ്പിൾ ഉണ്ടാവും. അപ്പോൾ ബിറ്റ്വീൻ സാമ്പിൾസിലെ സം ഓഫ് സ്ക്വയർ എന്ന് പറയുന്നത് എസ് എസ് സി, അതിന് നേരെ ഡിഗ്രി ഓഫ് ഫ്രീഡം എന്ന് പറയുന്നത് കെ മൈനസ് വൺ, അതിന് നേരെ മീൻ സ്ക്വയർ എന്ന് പറയുന്നത് എം എസ് സി. നെക്സ്റ്റ് വിത്തിൻ സാമ്പിളിലെ സം ഓഫ് സ്ക്വയേഴ്സ് എന്ന് പറയുന്നത് എസ് എസ് ഇ ആണ്. ഡിഗ്രി ഓഫ് ഫ്രീഡം എന്ന് പറയുന്നത് എൻ മൈനസ് കെ ആണ്. അതിന് നേരെ മീൻ സ്ക്വയർ എന്ന് പറയുന്നത് എം എസ് സി ആണ്. നെക്സ്റ്റ് ടോട്ടൽ എന്ന് പറയുന്നത് എസ് എസ് സി പ്ലസ് എസ് എസ് സി ആണ്. എന്ത് എസ് എസ് ടി എന്ന് പറയുന്നത്. നെക്സ്റ്റ് ഡിഗ്രി ഓഫ് ഫ്രീഡത്തിൻ്റെ ടോട്ടൽ എന്ന് പറയുന്നത് എൻ മൈനസ് വൺ ആണ്. അത്രയേ ഉള്ളൂ നമുക്ക് അനോവ ടേബിളിൽ പ്രസൻറ്റ് ചെയ്യാനായിട്ടുള്ളത്. നെക്സ്റ്റ് എങ്ങനെയാണ് പ്രോബ്ലംസ് വർക്ക്ഔട്ട് ചെയ്യാൻ നോക്കാം. ക്വസ്റ്റ്യൻ, ബിലോ ആർ ഗിവൺ ദി യീൽഡ് ഇൻ കിലോഗ്രാം പെർ ഏക്കർ ഫോർ ഫൈവ് ട്രയൽ പ്ലോട്ട്സ് ഓഫ് ഫോർ വെറൈറ്റീസ് ഓഫ് ട്രീറ്റ്മെൻറ്റ്. ഇവിടെ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് നാലെണ്ണം തരുന്നുണ്ട്, പ്ലോട്ട് എന്ന് പറഞ്ഞിട്ട് അഞ്ചെണ്ണം തരുന്നുണ്ട്. അപ്പോൾ വാല്യൂസ് ഒന്ന് നോക്കാം. 42, 48, 68, 80, 50, 66, 56, 74, 68, 78, 34, 78, 64, 82, 52, 70, 70, 66.
x ഇത്രയും വാല്യൂസ് നമുക്ക് തരുന്നുണ്ട് കാരി ഔട്ട് ആൻ അനാലിസിസ് ഓഫ് വേരിയൻസ് ആൻഡ് സ്റ്റേറ്റ് യുവർ കൺക്ലൂഷൻസ് നമ്മളോട് ഇതിൽ എന്തെങ്കിലും വേരിയേഷൻസ് ഉണ്ടോ വേരിയൻസ് ഉണ്ടോ എന്നാണ് അനലൈസ് ചെയ്യാൻ പറയുന്നത് കൺക്ലൂഷൻസ് പ്രൊവൈഡ് ചെയ്യാനും പറയുന്നുണ്ട് അപ്പോൾ എങ്ങനെയാണ് പ്രോബ്ലംസ് വർക്കൗട്ട് ചെയ്യാൻ നോക്കാം നമ്മൾ ആദ്യം എന്ത് ചെയ്യാം നമുക്ക് പ്രോബ്ലം ചെയ്യാൻ ആവശ്യമായിട്ടുള്ള വാല്യൂസ് കണ്ടുപിടിക്കുക നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഇവിടെ വൺ വേ അനാലിസിസ് ആയതുകൊണ്ട് കോളം വൈസ് മാത്രമേ നമ്മൾ അനാലിസിസ് നടത്തുന്നുള്ളൂ അപ്പോൾ നമുക്ക് തന്നിട്ടുള്ള വാല്യൂസ് എന്ത് ചെയ്യുക കോളം വൈസ് എടുത്ത് ചെയ്താൽ അപ്പോൾ ഒന്നാമത്തെ കോളത്തിന് നമ്മൾ എക്സ് വൺ എന്നും രണ്ടാമത്തെ കോളത്തിന് എക്സ് ടു എന്നും മൂന്നാമത്തെ കോളത്തിന് എക്സ് ത്രീ എന്നും നാലാമത്തെ കോളത്തിന് എക്സ് ഫോർ എന്നുമായിട്ട് റെക്കോർഡ് ചെയ്യുക കോളം വരയ്ക്കുക 42, 50, 62, 34, 52. അപ്പോൾ സിഗ്മ എക്സ് വൺ എന്ന് പറയുന്നത് 240 കിട്ടും എക്സ് ടുവിൻ്റെ 48, 66, 68, 78, 70. സിഗ്മ എക്സ് ടു എന്ന് പറയുന്നത് 330 കിട്ടും ഇനി മൂന്നാമത്തെ കോളം എക്സ് ത്രീ എന്ന് പറയുന്നത് 68, 52, 76, 64, 70. സിഗ്മ എക്സ് ത്രീ എന്ന് പറയുന്നത് 330 കിട്ടും ഇനി നാലാമത്തെ കോളം എക്സ് ഫോർ 80, 94, 78, 82, 66. സിഗ്മ എക്സ് ഫോർ എന്ന് പറയുന്നത് 400 കിട്ടും അപ്പോൾ എൻ എന്ന് പറയുന്നത് നമ്പർ ഓഫ് കോളംസ് ആൻഡ് റോസ് ആണ് ഇവിടെ എത്ര കോളംസ് ഉണ്ട് 4 കോളംസ് ഉണ്ട് റോസ് എത്ര ഉണ്ട് 5 റോസ് ഉണ്ട് അല്ലേ അപ്പോൾ 4 ഇൻറ്റു 5 20 എന്ത് എൻ എന്ന് പറയുന്നത് കെ എന്ന് പറയുന്നത് എന്തായിരിക്കും ടോട്ടൽ നമ്പർ ഓഫ് കോളംസ് ആയിരിക്കും ഇവിടെ എത്ര കോളംസ് ഉണ്ട് 4 ഉണ്ട് അപ്പോൾ കെ എന്ന് പറയുന്നത് 4 ആയിരിക്കും അപ്പോൾ സിഗ്മ എക്സ് വൺ 240 കിട്ടി സിഗ്മ എക്സ് ടു 330 കിട്ടി സിഗ്മ എക്സ് ത്രീ 330 കിട്ടി സിഗ്മ എക്സ് ഫോർ 400 കിട്ടി എൻ 20 കിട്ടി കെ 4 കിട്ടി ഇനി അടുത്തതായിട്ട് എന്തൊക്കെ കാണാനുണ്ട് നോക്കാം നെക്സ്റ്റ് ടി കാണാം ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് സം ഓഫ് ഓൾ ദി ഒബ്സർവേഷൻസ് എല്ലാ ഒബ്സർവേഷൻസിന്റെയും ടോട്ടലിനെയാണ് നമ്മൾ ടി എന്ന് പറയുക അപ്പോൾ 42 പ്ലസ് 50 പ്ലസ് 62 പ്ലസ് 34 പ്ലസ് 52 പ്ലസ് 48 പ്ലസ് 66 പ്ലസ് 68 പ്ലസ് 78 പ്ലസ് 70 പ്ലസ് 68 പ്ലസ് 52 പ്ലസ് 76 പ്ലസ് 64 പ്ലസ് 70 പ്ലസ് 80 പ്ലസ് 94 പ്ലസ് 78 പ്ലസ് 82 പ്ലസ് 66 ഈക്വാലിറ്റി എത്ര കിട്ടും 1300 കിട്ടും അല്ലെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് എന്ത് ചെയ്യാം നമുക്ക് ഓരോ കോളത്തിൻ്റെ ടോട്ടൽ വെച്ച് കൂട്ടാം 240 പ്ലസ് 330 പ്ലസ് 330 പ്ലസ് 400 ഈക്വൽ ടു 1300 ആയിരിക്കും നമുക്ക് ടീൻ്റെ വാല്യൂ ആയിട്ട് കിട്ടുക അടുത്തതായിട്ട് നമുക്ക് ടി സ്ക്വയർ ബൈ എൻ കാണാം ടി സ്ക്വയർ എന്ന് പറഞ്ഞാൽ 1300 സ്ക്വയർ ബൈ എൻ എന്ന് പറയുന്നത് 20 അപ്പോൾ 1300 സ്ക്വയർ ബൈ 20 എന്ന് വെച്ചാൽ 84500 ആയിരിക്കും ടി സ്ക്വയർ ബൈ എൻ്റെ ആൻസർ ആയിട്ട് കിട്ടുക ഇനി നമുക്ക് എന്ത് ചെയ്യാം എസ് എസ് ടി കാണാം എസ് എസ് ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സം ഓഫ് ദി സ്ക്വയേഴ്സ് ഓഫ് ഓൾ ദി ഒബ്സർവേഷൻസ് മൈനസ് ടി സ്ക്വയർ ബൈ എൻ അതായത് എല്ലാ ഒബ്സർവേഷൻസിൻ്റെയും സ്ക്വയറിൻ്റെ ടോട്ടൽ മൈനസ് ടി സ്ക്വയർ ബൈ എൻ ആയിരിക്കും എസ് എസ് ടി എന്ന് പറയുന്നത് അപ്പോൾ എത്ര വാല്യൂസ് ഉണ്ടോ അതിൻ്റെയൊക്കെ സ്ക്വയർ ചെയ്തിട്ട് അതിൻ്റെ ടോട്ടലിൽ നിന്നും നമുക്ക് ഏത് മൈനസ് ചെയ്യണം ടി സ്ക്വയർ ബൈ എൻ മൈനസ് ചെയ്യണം അപ്പോൾ 42 സ്ക്വയർ പ്ലസ് 50 സ്ക്വയർ പ്ലസ് 62 സ്ക്വയർ പ്ലസ് 34 സ്ക്വയർ പ്ലസ് 52 സ്ക്വയർ പ്ലസ് 48 സ്ക്വയർ പ്ലസ് 66 സ്ക്വയർ പ്ലസ് 68 സ്ക്വയർ പ്ലസ് 78 സ്ക്വയർ പ്ലസ് 70 സ്ക്വയർ പ്ലസ് 68 സ്ക്വയർ പ്ലസ് 52 സ്ക്വയർ പ്ലസ് 76 സ്ക്വയർ പ്ലസ് 64 സ്ക്വയർ പ്ലസ് 70 സ്ക്വയർ പ്ലസ് 80 സ്ക്വയർ പ്ലസ് 94 സ്ക്വയർ പ്ലസ് 78 സ്ക്വയർ പ്ലസ് 82 സ്ക്വയർ പ്ലസ് 66 സ്ക്വയർ മൈനസ് 84500 ഈക്വൽ ടു 4236 ആയിരിക്കും നമുക്ക് എസ് എസ് ടിയുടെ ആൻസർ ആയിട്ട് കിട്ടേണ്ടത് നെക്സ്റ്റ് എസ് എസ് സി കാണും എസ് എസ് സി ഈക്വൽ ടു സിഗ്മ എക്സ് വൺ സ്ക്വയർ ബൈ എൻ വൺ പ്ലസ് സിഗ്മ എക്സ് ടു സ്ക്വയർ ബൈ എൻ ടു പ്ലസ് സിഗ്മ എക്സ് ത്രീ സ്ക്വയർ ബൈ എൻ ത്രീ പ്ലസ് സിഗ്മ എക്സ് ഫോർ സ്ക്വയർ ബൈ എൻ ഫോർ മൈനസ് ടി സ്ക്വയർ ബൈ എൻ അപ്പോൾ 240 സ്ക്വയർ ബൈ 5 പ്ലസ് 330 സ്ക്വയർ ബൈ 5 പ്ലസ് 330 സ്ക്വയർ ബൈ 5 പ്ലസ് 400 സ്ക്വയർ ബൈ 5 മൈനസ് 84500 ഈക്വൽ ടു 2580 ആയിരിക്കും നമുക്ക് എസ് എസ് സിയുടെ വാല്യൂ ആയിട്ട് കിട്ടുക നമ്മൾ എസ് എസ് ടിയും കണ്ടുപിടിച്ചു എസ് എസ് സിയും കണ്ടുപിടിച്ചു ഇനി അടുത്തതായിട്ട് നമുക്ക് എന്ത് കണ്ടുപിടിക്കാം എസ് എസ് ഇ കണ്ടുപിടിക്കാം എസ് എസ് സി ഈക്വൽ ടു എസ് എസ് ടി മൈനസ് എസ് എസ് സി അപ്പോൾ 4236 മൈനസ് 2580 ഈക്വൽ ടു 1656 ആയിരിക്കും നമുക്ക് എസ് എസ് ഇ ആയിട്ട് കിട്ടുക ഇനി നമുക്ക് അടുത്തതായിട്ട് എന്ത് കണ്ടുപിടിക്കാം എം എസ് സി കണ്ടുപിടിക്കാം എം എസ് സി ഈക്വൽ ടു എസ് എസ് സി ഡിവൈഡഡ് ബൈ കെ മൈനസ് വൺ എസ് എസ് സി എന്ന് പറയുന്നത് 2580 ആണ് കെ എന്ന് പറയുന്നത് 4 മൈനസ് 1 3 അപ്പോൾ 2580 ഡിവൈഡഡ് ബൈ 3 എന്ന് വെച്ച് കഴിഞ്ഞാൽ 860 ആയിരിക്കും നമുക്ക് എം എസ് സിയുടെ വാല്യൂ കിട്ടുക ഇനി അടുത്തതായിട്ട് നമുക്ക് എന്ത് കാണാം എം എസ് ഇ കാണാം എം എസ് സി ഈക്വൽ ടു എസ് എസ് ഇ ഡിവൈഡഡ് ബൈ എൻ മൈനസ് കെ എസ് എസ് സി എന്ന് പറയുന്നത് 1656 ആണ് എൻ എന്ന് പറയുന്നത് 20 കെ എന്ന് പറയുന്നത് 4 അപ്പോൾ 1656 ഡിവൈഡഡ് ബൈ 16 ഈക്വൽ ടു 103.5 ആയിരിക്കും നമുക്ക് എം എസ് ഇ കിട്ടുക ഇനി അടുത്തതായിട്ട് നമുക്ക് അനോവ ടേബിൾ പ്രിപ്പയർ ചെയ്തിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ള വാല്യൂസ് അവിടെ പ്രസൻറ്റ് ചെയ്യാം അപ്പോൾ ആദ്യം എന്ത് ചെയ്യുക സോഴ്സസ് ഓഫ് വേരിയേഷൻസിൽ ബിറ്റ്വീൻ സാമ്പിൾസ് എന്ന് പറഞ്ഞിട്ട് എസ് എസ് സി എസ് എസ് സി എത്ര കിട്ടിയിട്ടുള്ള 2580 ഡിഗ്രി ഓഫ് ഫ്രീഡം എന്ന് പറയുന്നത് കെ മൈനസ് വൺ കെ എന്ന് പറയുന്നത് 4 4 മൈനസ് 1 3 എം എസ് സി എന്ന് പറയുന്നത് 860 കിട്ടി വിത്തിൻ സാമ്പിൾസിൽ എസ് എസ് ഇ എന്ന് പറയുന്നത് 1656 എൻ മൈനസ് കെ എന്ന് പറഞ്ഞാൽ 16
എം എസ് ഇ 103.5 കിട്ടി. ടോട്ടൽ എന്ന് പറയുന്നത് എസ് എസ് ടി 4216, എൻ മൈനസ് വൺ എന്ന് പറയുന്നത് 19. ഇനി അടുത്തതായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, എഫിൻ്റെ കാൽക്കുലേറ്റഡ് വാല്യൂ കണ്ടുപിടിക്കാം. എഫിൻ്റെ കാൽക്കുലേറ്റഡ് വാല്യൂ കാണാൻ ഇക്വേഷൻ ആണ് എം എസ് സി ഡിവൈഡഡ് ബൈ എം എസ് ഇ. എം എസ് സി എന്ന് പറയുന്നത് 860 ഡിവൈഡഡ് ബൈ 103.5. അപ്പോൾ 8.3 ആയിരിക്കും നമുക്ക് എഫിൻ്റെ കാൽക്കുലേറ്റഡ് വാല്യൂ ആയിട്ട് കിട്ടുക. ഇനി അടുത്തതായിട്ട് നമുക്ക് എന്ത് വേണം, ടേബിൾ വാല്യൂ കണ്ടുപിടിക്കണം. അപ്പോൾ ടേബിൾ വാല്യൂ കാണുമെങ്കിൽ ഡിഗ്രി ഓഫ് ഫ്രീഡം നോക്കാം. ഡിഗ്രി ഓഫ് ഫ്രീഡം എന്ന് പറയുന്നത് എന്താണ്, കെ മൈനസ് വൺ ഇൻറ്റു എൻ മൈനസ് കെ, അതായത് കെ മൈനസ് വൺ എന്ന് പറയുന്നത് 3 16 അല്ലേ. അപ്പോൾ ഡിഗ്രി ഓഫ് ഫ്രീഡം 3 16. ടേബിൾ വാല്യൂ ലെവൽ ഓഫ് സിഗ്നിഫിക്കൻസ് 5% ആണ്. അപ്പോൾ 3 16 എഫ് ടെസ്റ്റിലെ ടേബിൾ വാല്യൂ നോക്കുക. അപ്പോൾ എത്രയായിരിക്കും വരിക, 3.24 ആയിരിക്കും എഫ് ടെസ്റ്റിലെ ടേബിൾ വാല്യൂ നോക്കിയാൽ നമുക്ക് കിട്ടുക. അപ്പോൾ ഇവിടെ കാൽക്കുലേറ്റഡ് വാല്യൂ ടേബിൾ വാല്യൂവിനേക്കാൾ കൂടുതലാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഹൈപ്പോത്തിസിസ് നൾ ഹൈപ്പോത്തിസിസ് റിജക്റ്റ് ചെയ്യണം. റിജക്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ കൺക്ലൂഷൻ എന്താണ്, ട്രീറ്റ്മെൻറ്റ് ഡു നോട്ട് ഹാവ് സെയിം എഫക്റ്റ്, ട്രീറ്റ്മെൻറ്റിന് സെയിം എഫക്റ്റ് ആയിരിക്കില്ല ഉണ്ടാവുക എന്നുള്ളത് ഒരു കൺക്ലൂഷനിൽ നമ്മളെത്തും.